നമസ്കാരം. എല്ലാവർക്കും ഡോക്ടർ റസാഖ് ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഡോക്ടർ അബ്ദുൾ റസാഖ് ഉമ്മത്തൂർ, ആസ്മ അലർജി സ്പെഷ്യലിസ്റ്റ് ആണ്. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത് അലർജിക് റൈനൈറ്റിസിനെ കുറിച്ചാണ്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, പലരും രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നതന്നെ തുമ്മിക്കൊണ്ടായിരിക്കും. അതുപോലെ തന്നെ അവര് അടുക്കളയിൽ എന്തെങ്കിലും വറക്കുന്ന സ്മെല്ല് വരിക, അതുപോലെ തന്നെ പല പെർഫ്യൂമിന്റെ ഒക്കെ സ്മെല്ല് വന്ന കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അത് മതി, നിൽക്കാതെ തുമ്മിക്കൊണ്ടിരിക്കും. പിന്നെ ഇവര് അതുപോലെ തന്നെ മൂക്കുന്ന് തുടർച്ചയായിട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കുക, മൂക്കടപ്പ് ഉണ്ടാവുക, അതുപോലെ തന്നെ ചില ആളുകൾക്ക് കണ്ണ് ചൊറിച്ചിൽ കാണാം, അതുപോലെ തന്നെ തൊണ്ട ചൊറിച്ചില്, അതുപോലെ മൂക്കുന്ന് അങ്ങനെ കഫം തൊണ്ടയിലോട്ട് ഇറങ്ങുന്ന പോലെ ഉള്ള ഒരു ഫീലിംഗ്, അതൊക്കെ ഉണ്ടെങ്കിൽ അലർജിക് റൈനൈറ്റിസ് അഥവാ മൂക്കിന്റെ അലർജി, നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന ഡസ്റ്റ് അലർജി ആവാം അവർക്കുള്ള അസുഖം. ഏകദേശം 20 മുതൽ 30% ആളുകൾക്ക് ഇന്ത്യയിൽ നമ്മൾ ഈ അലർജിക് റൈനൈറ്റിസ് കാണുന്നുണ്ട്. ഈ ആസ്മ അതുപോലെ തന്നെ സ്കിൻ അലർജി ഒക്കെ ഉള്ളവർക്ക് ഈ അലർജിക് റൈനൈറ്റിസ് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇതിനങ്ങനെ പ്രായ വ്യത്യാസമൊന്നുമില്ല, ഏത് പ്രായത്തിൽ വേണമെങ്കിലും ഈ അലർജിക് റൈനൈറ്റിസ് വരാം. ഇതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പോ എയറിലൂടെ വരുന്ന എന്തെങ്കിലും ഒരു അലർജിക് ആയിട്ടുള്ള പാർട്ടിക്കിൾ നമ്മുടെ മൂക്കിലോട്ട് കയറുമ്പോൾ അതിനെ നമ്മുടെ ബോഡി പുറത്താക്കാൻ ശ്രമിക്കുന്നതാണ് ഈ തുമ്മലിന് കാരണം. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ എനിക്ക് അലർജി ഇല്ല എന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് അലർജി ഉണ്ടെന്ന് വെക്കുക. നമ്മുടെ രണ്ടുപേരുടെയും മൂക്കിലോട്ട് ഒരു ഈച്ച കയറുന്നു. ആ ഈച്ച കയറി കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും തുമ്മും, അല്ലെ? കാരണം ഈ ഈച്ച നമ്മുടെ ശരീരത്തിന്റെ ഒരു പ്രോബ്ലം ഉള്ള സാധനമാണ്. അതുകൊണ്ട് തന്നെ അതിനെ തുമ്മി പുറത്താക്കണം. അതൊരു നല്ല കാര്യമാണ്. ഇനി നിങ്ങളുടെ മൂക്കിലോട്ടും എൻ്റെ മൂക്കിലോട്ടും ഒരു ചെറിയ, നമ്മുടെ കണ്ണോട് കാണാത്ത അത്രയും ചെറിയൊരു പൊടി കയറിപ്പോണം. ഇപ്പോൾ എനിക്ക് അലർജി ഇല്ലാത്തത് കാരണം എൻ്റെ ബോഡി എന്നോട് പറയും അത് കുഴപ്പമില്ല, ആ പാർട്ടിക്കിൾ അല്ലെങ്കിൽ ആ ഡസ്റ്റ് അവിടെ കിടക്കട്ടെ, കുറെ ആവുമ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും ഒരു തുമ്മിയിട്ട് അതിനെ പുറത്താക്കാം എന്ന് പറയും. പക്ഷെ നിങ്ങളുടെ ബോഡി ഭയങ്കര ഹൈജീനിക് ആയ കാരണം അതിനെ അപ്പൊ തന്നെ തുമ്മി പുറത്താക്കിയിട്ട് നിങ്ങളുടെ ബോഡിയുടെ അകത്തോട്ട് ഒരു സാധനത്തിനെ, ഒരു പാർട്ടിക്കിൾസിനെ പോലും അത് കേറ്റില്ല. അതാണ് ഈ അലർജിക് റൈനൈറ്റിസ് ഉണ്ടാവാനുള്ള കാരണം. ഇത് രണ്ട് വിധം ഉണ്ട് അലർജിക് റൈനൈറ്റിസ്. ഒന്ന് നമ്മൾ സീസണൽ എന്ന് പറയും, അതായത് ചില സീസണിൽ മാത്രമേ ആളുകൾക്ക് അത് ഉണ്ടാവുള്ളൂ. ഇപ്പൊ ചില തണുപ്പ് കാലത്താവാം, ചില ആളുകൾക്ക് ചൂട് കാലത്ത് പൊടിക്കാറ്റൊക്കെ വരുന്ന ആ സമയത്തായിരിക്കാം. ചില ആളുകൾക്ക് രണ്ടാമത് പറയുകയാണെങ്കിൽ പെരിനിയൽ എന്ന് പറയും, അത് എല്ലാ കാലത്തും ഉണ്ടാവും, അതായത് അവരുടെ ലൈഫ് ടൈമിൽ എല്ലാ കാലത്തും ഉണ്ടാവും. ഇതിനുള്ള ട്രീറ്റ്മെന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അലർജി ഉണ്ടാക്കുന്ന ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു ഇതിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ് ഒന്നാമത്. പിന്നെ നമുക്ക് മാസ്ക് ഒക്കെ യൂസ് ചെയ്യാം. പിന്നെ രണ്ടാമതായിട്ട് പറയുന്നത് നമുക്ക് മെഡിക്കൽ ട്രീറ്റ്മെന്റ് കൊടുക്കാം. മൂന്നാമതായിട്ട് ഇമ്മ്യൂണോതെറാപ്പി ഒക്കെ കൊടുക്കാം ഇതിനുള്ള. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.